എന്തുണ്ട് മാഷെ, സുഖമല്ലേ? അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ സദ്യയിലെ കൊഴിച്ചു കൂട്ടാനാവാത്ത വിഭവമായ കൂട്ടുകറിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പൊ എനിക്ക് തോന്നുന്നത് ഓരോ നാട്ടിലും കൂട്ടുകറി ഓരോ രീതിയിലാണ് ഉണ്ടാക്കുക. അപ്പൊ ഞങ്ങളുടെ നാട്ടിൽ എങ്ങനെ കൂട്ടുകറി ഉണ്ടാക്കാന്ന് കേട്ടോ ഞാനിപ്പോ ഇവിടെ പറയണേ. അപ്പൊ അതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് എല്ലായിടത്തും ഒരുപോലെ ആയിരിക്കും, ചേനയും കായയും. അപ്പൊ ഞാൻ ഒരു കായയാണ് എടുത്തുള്ളത്, പച്ചക്കായ. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ചേനയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ചാറ് പേർക്ക് ഇത് മതി കേട്ടോ, ധാരാളം ഒരു സദ്യയ്ക്ക്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചെറിയ ചെറിയ ചതുര കഷ്ണമായിട്ട് മുറിച്ചെടുക്കണം, എന്നിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം. പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചനാദാൽ, കടലപ്പരിപ്പാണ്. അപ്പോൾ അത് ഞാനിവിടെ നന്നായിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കുതിർത്തി വെക്കേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ, അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കണം നമുക്ക്. അപ്പോൾ അതിന് വേകാൻ ആവശ്യമായി ഒരു ഏകദേശം അര കപ്പ് വെള്ളം. ഞാൻ മൊത്തത്തിൽ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ചനയൊന്ന് മുങ്ങിക്കിടക്കാനുള്ള വെള്ളം മതി, ബാക്കി അരക്കപ്പ് നമുക്ക് മാറ്റിവെക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു 4 വിസിലടുപ്പിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ എനിക്കൊന്ന് പല സ്ഥലത്തും നമ്മളെ കറിക്കടല, കറുത്ത കടലയില്ല, അതാണ് കൂട്ടുകറിക്ക് വേണ്ടി യൂസ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ കടലപ്പരിപ്പാണ് കേട്ടോ യൂസ് ചെയ്യുക. അപ്പോൾ അത് ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര വേവാനേ പാടുള്ളൂ, അതിങ്ങനെ മണിമണി ആയിട്ട് തന്നെ കിടക്കണം. നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ പൊടിക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ പൊടിഞ്ഞു വരിക, ആ രീതിയിൽ നന്നായിട്ട് വെന്തൊടയരുത്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ കറി ആയി വരുമ്പം ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോവും. ഇനി ഇത് ഈ കുക്കറിൽ നിന്ന് മാറ്റി വയ്ക്കാം. പിന്നെ ഞാൻ കായയും ചേനയൊക്കെ ഒന്ന് ഇങ്ങനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്കിനി ഇതൊന്ന് വേവിച്ചെടുക്കണം. ഞാനിത് മഞ്ഞൾ വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം, സെയിം കുക്കറിലേക്ക്. കുക്കർ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ബാക്കിയുള്ള അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇതൊരു 2 വിസിൽ മതി മീഡിയം ഫ്ലെയിമിൽ. ഇനി ആ സമയം കൊണ്ട് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് തേങ്ങയൊന്ന് വറുത്തെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഞാൻ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എണ്ണ ചൂടായി വരുന്ന സമയത്ത് 1/2 ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 പച്ചമുളകും. അപ്പോൾ പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ ഇത് പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ സൂക്ഷിക്കണം, നന്നായിട്ട് പൊട്ടിത്തെറിക്കും. മേത്തിക്കൊക്കെ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും കൂടെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അതൊന്ന് പൊട്ടിത്തുടങ്ങുന്ന സമയത്ത് ഞാനൊരു 1/2 കപ്പ് ചെറുകിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം, നല്ലൊരു ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇവിടെ ഏകദേശം നമ്മളുടെ തേങ്ങ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ തീ ഓഫ് ചെയ്യുകയാണ്, എന്നിട്ട് വീണ്ടും ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ചൂടത്ത് കിടന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കരിയും. ഇനി ഇത് പെട്ടെന്ന് തന്നെ നമുക്കൊരു നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. പേസ്റ്റ് ആയിട്ട് 2 ടേബിൾ സ്പൂൺ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇപ്പോൾ ഞാനിവിടെ അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റിവെക്കാം. വീണ്ടും ഞാൻ അതേ പാന് തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വീണ്ടും 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് 1/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, തേങ്ങ ചെറുകിയത്. ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. ഇത് കുറച്ചും കൂടി ഒന്ന് ബ്രൗൺ കളർ ആയിക്കോട്ടെ കേട്ടോ. അപ്പൊ അതിവിടെ ഏകദേശം ആയി വരുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് കിടന്ന് കരിഞ്ഞു പോവും, എന്നിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. ഇനി ഇത് പെട്ടെന്ന് നമുക്കൊരു പ്ലേറ്റിലേക്ക് മറ്റും ഒന്ന് മാറ്റി വയ്ക്കുക, ഇല്ലെങ്കിൽ ഈ ചട്ടിയിൽ ഇരുന്നിട്ട് അത് നന്നായിട്ടൊന്ന് കരിയും. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചേനയും കായയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്ര വേവാനേ പാടുള്ളൂ, വെന്തൊടയരുത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടലപ്പരിപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരണം. അപ്പോൾ ഇപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുമ്പ് ഒന്നും ഒരു സ്ഥലത്തും ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ഇപ്പോഴാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. ഇപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും കുരുമുളകും പച്ചമുളകും കൂടെ അരച്ച് വെച്ചില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ അതിട്ട് കൊടുക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് തീ ഓഫ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി
നമുക്കിതിലേക്ക് ഒരു വറവ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാൻ ചെറിയൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഞാൻ കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പൊ കടുകൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങുന്ന സമയത്ത് ഒരു 3 വറ്റൽമുളക് നെടുകെ പൊട്ടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലി. ഇനി ഇതൊക്കെ ഒന്ന് മുരിഞ്ഞു വരുമ്പം നമുക്ക് കൂട്ടുകറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ് കേട്ടോ കൂട്ടുകറി ഉണ്ടാക്കുക. അപ്പോൾ എനിക്കറിയില്ല മറ്റു നാട്ടിലൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. ഞങ്ങളുടെ നാട്ടിൽ എന്തായാലും എവിടെ ഇനി കല്യാണ സദ്യ ആയിക്കോട്ടെ ഓണസദ്യ ആയിക്കോട്ടെ കൂട്ടുകറി മസ്റ്റാണ്, എന്തായാലും ഉണ്ടായിരിക്കും. ഇനി എല്ലാവരും ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് കമൻസൊക്കെ എനിക്ക് ഷെയർ ചെയ്യണേ. അപ്പോൾ നമ്മൾ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് പകർത്താം. ഇപ്പോൾ സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസമൊക്കെ ഇത് കേടുവരാതിരിക്കട്ടോ, ഒരു 2 ദിവസമൊക്കെ ഇരിക്കും. അപ്പോൾ അത് നമ്മൾ സദ്യയുടെ തലേ ദിവസമൊക്കെ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാം കേട്ടോ. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്.